എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ പ്രാർത്ഥനകൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക നമ്മുടെ ആദ്യ എപ്പിസോഡിലേക്ക് സ്വാഗതം ഈ വർഷത്തിലെ ഇറ്റ്സ് മീ എൽസ അപ്പോൾ ഇന്ന് നമ്മൾ ഓർക്കാൻ പോകുന്നത് ഇത് ബാക്കിൽ കാണുന്നത് ഭരണങ്ങാനം പള്ളിയാണ് പാല ഭരണങ്ങാനം വിശുദ്ധ അൽഫോൺസാമ്മയുടെ സ്ഥലമാണ് ഒപ്പം ഇവിടെ നമുക്ക് മലയാള സിനിമ അറിയപ്പെടുന്ന ഒരു കലാകാരി കൂടിയുണ്ട് മിസ് കുമാരി നാടകവേദിയിൽ ത്രേസ്യാമ എന്നാണ് ശരിക്കും പേര് നാടകവേദിയിൽ ത്രേസ്യാമ മിസ് കുമാരിയായി മാറി ഒരു 50 സിനിമകളിൽ അഭിനയിച്ചു അതായത് നമ്മുടെ ലളിത രാഗിണി പത്മിനിമാരൊക്കെ നൃത്തത്തിലും അഭിനയത്തിലും ഒക്കെ ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്താണ് നമ്മുടെ ഈ മിസ് കുമാരി മലയാള സിനിമയിലേക്ക് കയറി വരുന്നത് കേട്ടോ ഒരു എന്താ പറയുക തറവാടിത്തത്തിൻ്റെയും ആഭിജാത്യത്തിൻ്റെയൊക്കെ ഒരു മുഖം എന്നൊക്കെയാണ് ആ അമ്മയെ അറിയാവുന്ന പലരും ആ വ്യക്തിത്വത്തെക്കുറിച്ച് ഇങ്ങനെ പറയണത് അങ്ങനെ ആയിരുന്നു എന്നുള്ളത് ഇവിടെ മോനുണ്ട് മൂത്ത മോനുണ്ട് ഫാമിലിയുണ്ട് അപ്പം നമുക്ക് പോയി നല്ല വെയിൽ ഞാൻ ഇച്ചിരി മാറിക്കിട്ടെ അപ്പം നമുക്ക് പോയിട്ട് അവരെയൊക്കെ പരിചയപ്പെടാം പിന്നെയുണ്ടല്ലോ കൊച്ചിയിലേക്കാണ് നമ്മളുടെ മിസ് കുമാരിയെ കല്യാണം കഴിച്ചു വിട്ടത് കൊച്ചിയിലെ ഹോർമിസ് തളയിൽ നിന്നായിരുന്നു ഹസ്ബൻഡിൻ്റെ പേര് എഫ് എസ് സി ടിയിൽ എഞ്ചിനീയർ ആയിരുന്നു കൊച്ചിയിലുണ്ടല്ലോ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും ആഡംബരമായിട്ടും ജനത്തിരക്കോടുകൂടിയും ആഡംബരമല്ല ജനത്തിരക്കോടുകൂടി നടത്തപ്പെട്ട കല്യാണമായിരുന്നു എന്ന് കാരണം ഈ കല്യാണത്തിന് നസീർ സാറും സത്യൻ സാറും ഒക്കെ വരും എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ അങ്ങനെ ഭയങ്കര ജനത്തിരക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അപ്പം ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഓൾ ബെല്ലടിച്ചിട്ട് ഓൾ എനേബിൾ ചെയ്യണം എന്നാലേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇനി ഇനി ഇടുമ്പോൾ കിട്ടുള്ളൂ പിന്നെ ഇതുപോലെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അറിയാവുന്നവർ പറഞ്ഞു തരണം നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യണം അങ്ങനെയാണ് നമുക്ക് വീട്ടിൽ വേഗം തന്നെ മിസ് കുമാരുടെ വിശേഷങ്ങളിലേക്ക് പോവാം നമ്മള് ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് നാട്ടിലാകെ ഉള്ളത് മകൻ മൂത്ത മകൻ മൂത്ത മകനാണ് പേരൊക്കെ സ്വന്തമായിട്ട് എന്നെ പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോളൂ എൻ്റെ പേര് ജോണി ഞാൻ മൂന്നാണുങ്ങളാണ് ഞങ്ങളുള്ളത് അതിൽ മൂത്ത ആളാണ് ഞാൻ ഭരണങ്ങാനത്ത് വീട്ടിൽ താമസിക്കുന്നു അല്ലെ ഭരണങ്ങാനത്ത് താമസിക്കുവാണ് എന്താ ചെയ്യണേ ഞാൻ ബിസിനസ്സാണ് എനിക്ക് ബിസിനസ്സാണ് അപ്പൊ ഇനി വളരെ ചെറുതിലെ തന്നെ എനിക്ക് 5 അമ്മ മരിച്ചു ഇളയാൾക്ക് 4 ഏറ്റവും ഇളയാൾക്ക് 2 ഉണ്ടായിരുന്നുള്ളൂ നിങ്ങൾ ഏകദേശം ഒരു വയസ്സ് വ്യത്യാസമുള്ളൂ അല്ലേ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ടോ കുറേ ചെറിയ വളരെ കുറച്ച് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ അത്രേ ഉള്ളൂ കാരണം 5 നമുക്കുള്ളൂ അതുകൊണ്ടുള്ള ചെറിയ ചെറിയ ഓർമ്മകൾ എങ്കിലും അമ്മ എപ്പോഴും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ് ആയിരുന്നു യൂസ് ചെയ്തോണ്ടിരുന്നത് അതൊക്കെ ഓർക്കുന്നുണ്ട് ഓയിൽ സാരിയാണ് ഉപയോഗിച്ചോണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു ആ സമയത്ത് കൊച്ചിയിലായിരുന്നു അല്ല സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് പോലും ട്രിവാൻഡ്രത്ത് ഉള്ള പള്ളികളിൽ അമ്മ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വരുന്നത് വളരെ ഓയിൽ സാരി കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ചെരുപ്പ് പോലും ചിലപ്പോൾ ഉപയോഗിക്കില്ല അത്രയ്ക്ക് സിമ്പിൾ ആയിരുന്നു ഞാനിത് പലരും ഇങ്ങനെ പറഞ്ഞു ഓരോരുത്തരുടെ ഓർമ്മകളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു സാധാരണക്കാരിയായ സ്ത്രീ നടന്നു പോകുന്ന പോലെ നിങ്ങളെ കുഞ്ഞുങ്ങളെ സ്കൂളിലോട്ട് കൊണ്ടുപോകും അങ്ങനെ ഒരിക്കലും ഒരു ഇൻസിഡന്റ് സംഭവിക്കുകയും ചെയ്തതാണ് ഇങ്ങനെ നടന്നു പോകുന്ന അവസരത്തിലാണ് നസീർ സാർ അതിലെ കാർ ഓടിച്ചു പോയത് പുള്ളി കുറച്ച് ഫ്രണ്ടിൽ നിന്ന് വണ്ടി നിർത്താൻ പറഞ്ഞു എന്നിട്ട് ബാക്കിലേക്ക് വണ്ടി കൊണ്ടുവന്നു ത്രിസേമയല്ലേന്ന് ചോദിച്ചു ത്രിസേമ എന്നാണ് അമ്മയുടെ പേര് എന്താ എങ്ങനെയെന്ന് ചോദിച്ചു അങ്ങനെ ഒന്നുമില്ല ഞാൻ പിള്ളേരെ സ്കൂളിൽ വിടാൻ പോവാന്ന് പറഞ്ഞു പിന്നെ കൂടുതലൊന്നും പറയാൻ നിന്നില്ല ആ പുള്ളിക്കാരി അങ്ങ് പോയി നസീർ സാർ വണ്ടി ഓടിച്ചു പോവുകയും ചെയ്തു കാരണം നസീർ സാർ അത് ചോദിക്കുന്ന കാരണം വളരെ ഇങ്ങനെ പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി ആയിരിക്കും അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് വളരെ നിസ്സഹായ അവസ്ഥയിൽ പോകുന്നു അതിൻ്റെ ഒരു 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 ഇത് ചോദിക്കാനായിരിക്കും നസീർ സാർ വണ്ടി സ്റ്റോപ്പ് ചെയ്തത് അത് അതിനെപ്പറ്റി പറയാൻ അമ്മയ്ക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അമ്മ പോവുക എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു പെട്ടെന്ന് പോവുകയും ചെയ്തു ജീവിത സുഖമയമീ
അപ്പം അത് ആ സ്കൂളിലേക്ക് പോകുന്നൊക്കെ ഓർക്കണില്ലേ? സ്കൂളിൽ പോകുന്നവർക്കുണ്ട്. സ്കൂളിലൊക്കെ ഞങ്ങൾ അവിടെ പള്ളിയിൽ പോവാണെന്ന് പറഞ്ഞാലും പുള്ളിക്കാരി ഇങ്ങനെ സാരി കൊണ്ട് മുഖം മറച്ചിട്ട് ഒരു ആരോടും ശ്രദ്ധിക്കാതെ നേരെ അങ്ങ് പോവുകയേ ഉള്ളൂ. ഒരു ഒരു ഇതിലോട് ശ്രദ്ധിക്കാതെ അങ്ങനെയാണ്. അത്രയും സിമ്പിളായിരുന്നു. അമ്മേ സിനിമയിലാണെങ്കിലും എല്ലാവരും നല്ലത് മാത്രം പറഞ്ഞു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പറയാനും ഞാൻ പറയാം. ഞാൻ കുറച്ച് നാൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തായിരുന്നു. ശശികുമാർ സാറിൻ്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് വരെ വന്നതാണ്. അപ്പോൾ അന്ന് നമ്മളവിടെ ഒരു ലൊക്കേഷനിൽ ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇന്നയാളുടെ മകൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ബഹുമാനം കിട്ടുകയാണ്. നമ്മളുടെ ഒരു ഇത് കൊണ്ടല്ല, അമ്മയോടുള്ള ഇതല്ല. അപ്പോൾ പിന്നെ അവർ അമ്മയെ അറിയാവുന്നവർ അമ്മയെ പറ്റി പറയുമായിരുന്നു. അമ്മ വളരെ സിമ്പിളായിരുന്നു, വളരെ ഇതായിട്ടായിരുന്നു. കൂടുതലും അമ്മയ്ക്ക് ദുഃഖകഥാപാത്രങ്ങളാണ് കൂടുതലും അമ്മ കിട്ടിയിരിക്കുന്നത്. ഈ ആനവളർത്തി വാനമ്പാടി പോലുള്ള ഒന്ന് രണ്ട് ഫിലിമുകൾ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിലക്കുയിലൊക്കെ അതേപോലെയാണല്ലോ. നിലക്കുയിലിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. നീലക്കുയിൽ സത്യൻ എന്താണ് പറയുന്നത്, നമ്മുടെ സത്യൻ മിസ്കുമാരി താരജോടികൾ ഭയങ്കര. അല്ല, ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് നീലക്കുയിൽ എന്ന് പറഞ്ഞ ചിത്രം യഥാർത്ഥത്തിൽ ഒരു ബ്രേക്ക് ആയിരുന്നു ഈ മലയാള സിനിമയ്ക്ക്. അതുവരെ മലയാള സിനിമ പോയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് അതൊരു മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു പുതിയ കാഴ്ച, ഒരു പുതിയ അനുഭവമായിരുന്നു. അതിൽ അതിനകത്ത് അഭിനയിക്കുന്നതിനെ വേറെ ആർട്ടിസ്റ്റുകളെ സമീപിച്ചിരുന്നു. പക്ഷേ ഈ നീലി എന്ന കഥാപാത്രം എടുക്കാൻ ആർക്കും തയ്യാറില്ലായിരുന്നു. കാരണം ഒരു താഴ്ന്ന യുവതിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് ഇത് ആർക്കും അതിനോട് താല്പര്യമില്ലായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഓക്കെ. അങ്ങനെ ആ പടം എടുത്തു. മലയാളത്തിൽ ഈ ചെമ്മീന് മുമ്പ് തന്നെ അവാർഡ് കിട്ടി. നിലക്കുയിലിന് രാഷ്ട്രപതിയുടെ ഗോൾഡ് വെള്ളി മെഡൽ കിട്ടിയ അതിന്റെ പിക്ചറോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ നമ്മുടെ കയ്യിൽ? ഇല്ല, ഇതിപ്പോ ഇപ്പൊ നമുക്കിപ്പോ എല്ലാം യൂട്യൂബിലൂടെ കിട്ടുന്നുണ്ടല്ലോ. എന്റെ പടങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇടയ്ക്ക് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഇവിടെ സിനിമ തിയേറ്റർ നടത്തിക്കൊണ്ടിരുന്നു. അപ്പൊ അന്ന് അമ്മയുടെ പടങ്ങൾ കളിക്കുമായിരുന്നു. അപ്പൊ ഈ നീലക്കുയില, വാടാത്ത വേങ്കിളി, ആനവളത്തി വാനമ്പാടി, അവകാശി, സി ഐ ഡി, അങ്ങനെ കുറെ പടങ്ങൾ. ഹരിചന്ദ്ര പടങ്ങളാണ് ഈ പറഞ്ഞ പോലെ. ആനവളത്തി വാനമ്പാടി, ഹരിശ്ചന്ദ്ര എന്നൊക്കെ പറയുമ്പോ ഹരിശ്ചന്ദ്രയൊക്കെ ഭയങ്കരമാണ്. ഹരിശ്ചന്ദ്ര മഹാരാജാവിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. ആ ക്ലൈമാക്സ് സീനൊക്കെ ഭയങ്കര ഇതായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ചുടലായി കളത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഹരിചന്ദ്ര മഹാരാജാവ് കണ്ടുമുട്ടുന്നതും അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ അന്ന് ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിരുന്നു. സൂപ്പർ ഡിപ്പർ ഹിറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ. ചന്ദ്രമതി, നീ ഭാഗ്യവതിയാ. ദൈവഹിതമനുസരിച്ച് എന്റെ മകളെ ഞാനിതാ അങ്ങേക്ക് നൽകും. ഭക്തപൂജയിലേക്ക് അന്ന് ഭയങ്കരമായിട്ട് ഓടിയ പടങ്ങളാണ്. പാടാത്ത വെങ്കിളി, പാടാത്ത വെങ്കിളി ഭയങ്കര ക്ലിക്ക് മുട്ടത്തുവർക്കി സാറിന്റെ ആയിരുന്നല്ലോ പാടാത്തത്. പിന്നെ വേറെ കാര്യമുള്ളത്, അമ്മ സിനിമയിൽ അഭിനയിക്കുമ്പോഴും നാടകത്തിന് പോവായിരുന്നു. യാതൊരു അതായത് അന്നത്തെ കലാകാരന്മാർ എല്ലാവരുടെയും ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. യാതൊരു താരജാടയും ഇല്ലാതെ നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത, ഇന്നത്തെ തലമുറയ്ക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അന്നെന്ന് പറയുന്നത് ഡബിങ് പോലും ഇല്ലാത്തൊരു സമയമാണെന്ന് നോക്കണം. നമ്മൾ കംപ്ലീറ്റ് ഡയലോഗ് കാണാതെ പഠിച്ചിട്ട് വേണം പ്രസന്റ് ചെയ്യാനായിട്ട്. അപ്പൊ അതെല്ലാം വേണം. ശരിക്കും അന്നേരം നമ്മളുടെ അഭിനയത്തിനുള്ള അതും ഈ ഡയലോഗിന്റെ അതും എല്ലാം ഒരു ഫ്ലോയും അല്ല. പിന്നെ അമ്മയുടെ ഒരു പ്രത്യേകത, അമ്മ തന്നെയാണ് സൗണ്ട് കൊടുത്തിരിക്കുന്നത് എല്ലാ ഫിലിമിലും. ഇപ്പം ബാക്കിയുള്ള ഇപ്പം പുണ്യമായറാമൊക്കെ വേറെ ഭാഗ്യലക്ഷ്മിയൊക്കെ അല്ലേ കൊടുത്തിരിക്കുന്നത്. അതും ഒരു ഭാഗ്യമുണ്ടല്ലേ നിങ്ങൾ മക്കളെ സംബന്ധിച്ച്. ഇന്നും അമ്മയുടെ സ്വരം കേൾക്കാം, സ്വരം കേൾക്കാം, നമുക്ക് കാണാനും പറ്റും, കാണാനും പറ്റുന്നുണ്ട്. അതൊരു ഒരു ഭാഗ്യമാണ്, വലിയ ഭാഗ്യം തന്നെയാണ്. ഇത് ഇംഗ്ലീഷ്. ഹേമല്ലി, നിനക്ക് പുസ്തകം വായിക്കാൻ അറിയാമോ? ഓ, എനിക്ക് അച്ഛൻ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ശരി, എനിക്ക് ആ ശ്രമവും ഇല്ല. നിന്റെ അച്ഛന് വളരെ താങ്ക്സ്. അച്ഛന് താങ്ക്സ്. താങ്ക്സ് താങ്ക്സ് എന്നാ നന്ദി എന്നർത്ഥം. നന്ദിയാ. ഇത് ക്യാമറ പടം എടുക്കുന്നത്. എങ്ങനെയാ പടം പിടിക്കുന്നത്? എങ്ങനെയെന്നോ, കുറച്ച് നിൽക്ക്, ഒന്ന് ചിരിക്ക്. അത്ര വേണ്ട, പുഞ്ചിരി. വെരി ഗുഡ്. ചെടി പടം എടുത്തില്ലേ? ഓ,
ഇവിടെ ഈ വീടിന്റെ ഹാളിൽ തന്നെ മിസ് കുമാരി എന്ന് പറയുന്ന അമ്മേന്റെ ഫോട്ടോ ഇങ്ങനെ നല്ല ഭംഗി. എന്ത് സുന്ദരിയാ നോക്കല്ലേ, എന്തൊരു സൗന്ദര്യമാണ്. ഞങ്ങൾ അന്ന് ഇങ്ങനെ ആദ്യം ഇവിടെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഇത് കണ്ട് ഇങ്ങനെ കണ്ണു വെച്ച് നിന്നിട്ടാണ് ഞാനും പിള്ളേരും ഇവിടെ നിന്ന് പോയത്. ഇത് അവകാശികൾ എന്ന് പറയുന്ന ഈ പടം പലരും കണ്ടു കാണും, ആദ്യമായിട്ട് കാണുന്നൊന്നും ആയിരിക്കില്ല. അവകാശികൾ എന്ന് പറയണ മൂവിയിലെയാണ്, 1955 ആണെന്നാണ് സാറ് പറഞ്ഞത്. എന്തും ഭംഗിയല്ലേ കാണാൻ. ഇത് നല്ല ഉപ്പ ഫോട്ടോ ആയിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ അമ്മേനെ കുറിച്ച് ദേ ബുക്സ്. ഇത് നമ്മുടെ സജിതാ മഠത്തിലല്ലേ എഴുതിയ നീലക്കുയിൽ എന്ന് പറയണ ചലച്ചിത്ര ജീവിതം. ഫിലിം അക്കാഡമിക്ക് വേണ്ടിട്ടാണല്ലേ ഇത്. നമുക്ക് വാങ്ങാനായിട്ട് എവിടെ നിങ്ങൾ കിട്ടുമെന്നാവോ? ചിലപ്പോൾ ലൈബ്രറികളൊക്കെ കാണുമായിരിക്കും അല്ലേ. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടിയിട്ട് നീലക്കുയിൽ. ഞാനിത് ഓൺലൈനിലും കണ്ടു കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ഒരു ബുക്കൊക്കെ എഴുതി വെക്കണമെങ്കിൽ അവർ എത്രയോ നല്ലൊരു വ്യക്തിത്വമായിരുന്നിട്ടുണ്ടാവണം. വ്യക്തിത്വമായിരുന്നു. ബുക്ക് കംപ്ലീറ്റ് ചെയ്തത് അല്ലേ. വിവരങ്ങൾ കൂടുതൽ എഴുതിയേക്കുന്നത് അത് തന്നെ. ഇതിനു മുമ്പ് വേറെ ഒരു ബുക്ക് ഇതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ജീവിതകഥ. അപ്പൊ ഇതെന്തായാലും നന്നായി. പിന്നെ വേറെ സംഭവം, ഇത് പച്ചക്കുതിര ഡി സി ബുക്ക്. അതില് അമ്മയുടെ ആത്മകഥ ആദ്യത്തെ ബുക്ക് ഇതാണ്. നമുക്ക് ആദ്യത്തെ ബുക്ക് കാണിക്കാം. ബ്രദർ ബാബു തളയത്ത്, ഡോക്ടർ ബാബു തളയത്ത്, പുള്ളി പ്രൊഫസറാണ്. പ്രൊഫസറാണ്. ഇത് ഇത് ഇതിനകത്ത് ഈ ഒരു ഫോട്ടോയൊക്കെ വളരെ ഫേമസ് ആണ്. ഇത് ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്, എല്ലാവരും. അഖില മലബാർ കേന്ദ്ര കലാസമിതിയുടെ അല്ലെ, കോഴിക്കോട്. 1955 നടന്ന ആദ്യത്തെ നാടകോത്സവങ്ങളിൽ ഇരിക്കുന്നവർ പി ഭാസ്കരൻ, ഉറൂബ്, കൊടിയൻ, അമ്പോ, എല്ലാവരും ഉണ്ടല്ലേ, ലെജൻസ് എല്ലാവരും ഉണ്ട്. ലക്ഷ്മി ദേവി, മിസ് കുമാരി, ശ്രീമതി പ്രിയദത്ത, വാസുദേവൻ നായർ. ഇതാണ് സിനിക് അല്ലേ. ഓ, ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ആ കാര്യം അറിയാവല്ലേ. അറിയില്ല, എന്നാ ഞാൻ പറഞ്ഞുതരാം. അതായത് പണ്ട് മാതൃഭൂമിയിൽ എന്നാണ് ഞാൻ കേട്ടതെന്ന് ഓർക്കുന്നത്, ഈ അമ്മയൊക്കെ തിരുവനന്തപുരത്ത് ഒരു ജൂറിയിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ജൂറിയുടെ സമയത്ത് മാതൃഭൂമിയുടെ ഒരു ആഴ്ചപ്പതിപ്പോ എന്തോ ഒരു സംഭവം, ഈ ജൂറി അംഗങ്ങൾ നാടകം അവതരിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവസാന ദിവസത്തിൽ ഇവർ ആ ജൂറി അംഗങ്ങൾ നാടകം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പ് എന്തോ വന്നു. മാതൃഭൂമി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ, ഇനി വേറെ ഏതെങ്കിലും ആണെന്നറിയില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ അതിനകത്ത് മിസ് കുമാരി എന്ന് പറയുന്ന നടിയെക്കുറിച്ച് സിനിക് എന്ന് പറയുന്ന ഒരു തൂലികാ നാമത്തിലുള്ള ഒരു എഴുത്ത് വളരെ വിശദമായിട്ട്, അത് ഇവർക്ക് ഇവർക്ക് ഇവർ കരയുമ്പോൾ ചിരിക്കുന്ന പോലെയും ചിരിക്കുമ്പോൾ കരയുന്ന പോലെയുമാണ്, അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് എഴുതിയേക്കുന്നു. ഇത് കണ്ടിട്ട് അമ്മ അവിടെ മാറിയിരുന്ന് കരഞ്ഞു എന്ന്, അവിടെ മാറിയിരുന്ന് കരഞ്ഞു എന്നിട്ട് പറഞ്ഞു കരയുവാണെന്ന്, എനിക്കൊരു പാസ് മാർക്ക് പോലും തരാൻ ഈ എഴുത്തുകാരന് തോന്നിയില്ലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളൂ. ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് അതെ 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 അതെ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ് കരയുകയാണെന്ന്, അമ്മ ഇങ്ങനെ പറഞ്ഞു ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എനിക്കൊരു പാസ് മാർക്ക് പോലും തരാൻ ഈ എഴുത്തുകാരന് തോന്നിയില്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരൻ ഇവരുടെ ഇടയിൽ നിന്ന് നടന്നങ്ങ് പോയി. നടന്നു പോയപ്പോ തിക്കൊടിയൻ അദ്ദേഹം ഇരുന്നങ്ങ് ചിരിച്ചു എന്ന്, പൊട്ടിച്ചിരിച്ചു. ചിരിച്ചപ്പം അമ്മ ചോദിച്ചു, ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കണ്ട് കരയുന്ന കണ്ടിട്ടും അങ്ങ് എന്താണ് ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ ഇറങ്ങിപ്പോയില്ലേ, ആ ആളുടെ പെൻ നെയിമാണ് സിനിക്കെന്ന്. അപ്പൊ അമ്മ ഒരുപാട് വേദനയോടെ ഇരുന്നു. കാരണം തന്നെ ഇഷ്ടമല്ലാത്തൊരു അല്ലെ, തന്നെ കുറിച്ച് അത്രയും മോശമായിട്ട് പറയുന്ന ഒരാളുടെ കൂടെയാണല്ലോ ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നതെന്ന്. നാടകം പ്രാക്ടീസ് ചെയ്യാണ് അവര്. ദ ബെസ്റ്റ് മലയാളം ആക്ട്രസ് 1957 ബെസ്റ്റ് ആക്ട്രസ്സിനുള്ള അവാർഡ് ശ്രീ കുമാരി, ദ ഫിലിം ഫാൻസ് അസോസിയേഷൻ മദ്രാസിൻ്റെ ആണ് അല്ലേ. മദ്രാസിൻ്റെ ആണ്. ഇത് 1958 സെയിം ഇതിൻ്റെ തന്നെയാണ്. ശ്രീമതി കുമാരി, ദ ഫിലിം ഫാൻസ് അസോസിയേഷൻ മദ്രാസ്. ഇത് എന്താണ്, സിനിമ മാസിക ട്രോഫി. എൻ്റെ ഇയർ ഇല്ല.
എങ്കിലും ഇത് നിങ്ങൾ ഇത്ര നാളെ സൂക്ഷിച്ചു വെച്ചല്ലോ. അമ്മച്ചിയാണോ എന്റെ ആള്? നിങ്ങളുടെ അമ്മച്ചിയാണോ? വല്യമ്മ അല്ലേ? വല്യമ്മയാണല്ലോ. ആ വല്യമ്മയാണ് ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചേക്കുന്നത് അല്ലേ? ഇവൻ കുഞ്ഞല്ലേ, ഈ സ്ഥലം ഒന്നും പരിചയമില്ല. ഞാൻ പോയിക്കോട്ടെ. പിന്നെ ഇവിടുത്തെ ജോലി ഞാൻ ചെയ്യണോ? അങ്ങനെ വീട്ടിലെ പിള്ളേരൊക്കെ പോകുന്നുണ്ട്, അവരുടെ കൂടെ പോയിക്കോ. കാട്ടിലും മലയിലും ഇവനെ അയച്ചിട്ടില്ല. ദർപ്പ കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ഇവിടുത്തെ ജോലി എല്ലാം ചെയ്തോളാം. കാലിലും മുള്ളൊന്നും കൊള്ളാതെ സൂക്ഷിച്ചു പോണേ. നമ്മള് കഴിഞ്ഞ വർഷം 50 വർഷം ആഘോഷിച്ചായിരുന്നു. അമ്മ അമ്മ പിന്നെ മരിച്ചിട്ട് 50 വർഷം ആകുന്നൊരു ടൈമായിരുന്നു. ആ സമയത്ത് നമ്മളൊരു ഫംഗ്ഷൻ പാലായിൽ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയായിരുന്നു. അപ്പൊ അന്ന് വളരെ ശ്രീമാരനമ്പി സാറായിരുന്നു അതിന്റെ മെയിനായിട്ട് വന്നിരുന്നത്. അപ്പം പുള്ളി പുള്ളി തന്നെ പറഞ്ഞു അതിനകത്ത് അമ്മയെ പറ്റി സംസാരിച്ചിരിക്കുന്നത്, സ്വാഭാവിക അഭിനയം മലയാളിക്ക് പഠിപ്പിച്ചു കൊടുത്ത ആളാണ് മിസ് കുമാരി. പുള്ളിയെ പോലുള്ള ഒരു വലിയ ആൾ അങ്ങനെ പറയുന്നത്. ഇതാണ് വല്യമ്മച്ചി അല്ലേ? ഇവരെയൊക്കെ വളർത്തിയ ആളാണ് വല്യമ്മച്ചി. വല്യമ്മച്ചിയുടെ പേരെന്തായിരുന്നു? ഇതാണ് അമ്മേന്റെ ഹസ്ബൻഡ് അല്ലേ, ഹോർമിസ് തളിയത്ത്. തളിയത്ത് ഈ ഫോട്ടോ അങ്ങനെ ആരും കണ്ടിട്ടില്ല കേട്ടോ, ഒരിടത്തും അങ്ങനെ വന്നിട്ടില്ല. അതെ അതെ, ഫോട്ടോയാണത്. അതെ, എഫ് എസ് സി ടിയിൽ എഞ്ചിനീയർ ആയിരുന്നു. അതുകൊണ്ടാണ് ഇവർ കൊച്ചിക്കാരുണ്ടാവും, കൊച്ചിക്കാരായിരുന്നു. എന്നിട്ട് പിന്നെ നിങ്ങൾ വീണ്ടും പാലക്കാരായി മാറി. ഇത് ഒരു ടി കെ പാറീക്കുട്ടി മെമ്മോറിയൽ ഫൗണ്ടേഷനല്ലേ, അവരുടെ ഒരു ഫംഗ്ഷൻ നടത്തിയപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഫാമിലിനെ, അമ്മയുടെ ഫാമിലിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുടുംബത്തിന് കൊടുത്ത ഒരു മെമെൻറ്റോ ആണ് കേട്ടോ, ചന്ദ്രതാര നാളുകളുടെ ഓർമ്മകളുമായി അനശ്വരയായ മിസ് കുമാരിയുടെ കുടുംബത്തിന്. ഇതാണ് നമ്മളുടെ ജോണി സാറിൻ്റെ ഫാമിലി, അതായത് മൂത്ത മോൻ്റെ ഫാമിലി അല്ലേ. ഈ ഒരു ഫാമിലിനെ നമുക്ക് ഇങ്ങനെ ഇവിടെ നിർത്തി ലൈവായിട്ട് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഒന്ന് പരിചയപ്പെടുത്തൂ. പേര്? എൻ്റെ പേര് ജൂലിയറ്റ്. ജൂലിയറ്റ്. എന്തെങ്കിലും വർക്കിംഗ് ആണോ? അഞ്ജലി. അഞ്ജലി അഞ്ജലി ചില കാര്യല്ല കേട്ടോ, അമ്മേന്റെ മുടി കിട്ടിയിട്ടുണ്ട്. ഞാൻ അന്ന് വന്നപ്പോ പറഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്താ ചെയ്യണേ? ഞാൻ ചെറിയ ഇപ്പൊ ഒരു ഓൺലൈൻ ബിസിനസ് ബുട്ടീക്ക് നടത്തിയിട്ടുണ്ട്. അതിന്റെ പേരൊന്ന് പറഞ്ഞോ? ആളുകളെ കേളിബൽ. കേളിബൽ. ഞാൻ അന്ന് വന്നിട്ടേ കേളി മാത്രം മനസ്സിലുള്ളൂ, ബാക്കി പോയി. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് അതാണ് കിട്ടിയില്ല. അപ്പൊ കേളിബൽ ആണ്. ഓൺലൈൻ ഷോപ്പ് ഡിസൈനിങ് ആണ്. ഡിസൈനർ ആണോ? ഡിസൈനിങ് അല്ല പഠിച്ചത്, എം ബി എ ചെയ്തത്. പക്ഷെ എന്റെ പാഷനേറ്റ് ഫാഷൻ ഡിസൈനിങ് ആയോ. ഈ ഡ്രസ്സ് സ്വന്തമായിട്ട് ഉണ്ടോ? അതിന്റെ ഇട കൂടെ പരസ്യം. ഇത് ഇയാള്, എന്റെ പേര് ക്രിസ്റ്റീന, ഞാൻ 6th പഠിക്കുന്നത്. ഭയങ്കര സ്മാർട്ടാട്ടോ. ഇവിടെ വന്നിട്ട് വല്യമ്മച്ചിയെ കുറിച്ച് ചോദിച്ചാലും വാതോരാതെ എല്ലാ വിശേഷവും പിന്നെ സത്യം പറഞ്ഞ ഇവിടെ മാത്രം ഇവിടെ നിർത്തിയത്, ഇന്റർവ്യൂ എടുത്തിട്ട് പോയാലും നമുക്ക് അമ്മച്ചിയെ കുറിച്ചുള്ള എല്ലാം കിട്ടും. അത്ര നല്ല മിടുക്കി കുട്ടി, നല്ല സ്മാർട്ട് കുട്ടി. പഠനമൊക്കെ എങ്ങനെയുണ്ട്? അതിൽ നമ്മൾ സ്മാർട്ടാണ്. വേറൊരു കാര്യമുണ്ട്, മാതാവിന്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ പോവാണ് ക്രിസ്മസിന് അല്ലേ. അന്ന അന്നയായിട്ട് അഭിനയിച്ചോണ്ടിരിക്കുവാണ്. പിന്നെ കൊയറിലുണ്ടെന്ന് തോന്നുന്നു. കൊയറിലുണ്ട്. ഒരു സിസ്റ്ററും കൂടെ ഉണ്ട് എനിക്ക്. അത് അന്ന് പറഞ്ഞായിരുന്നു. യു കെയിലാണ്. എന്താ ചെയ്യണ ആള്? നഴ്സിംഗ് ചെയ്യുക. നഴ്സിംഗ് ചെയ്യാണ്. അപ്പൊ നമുക്കൊരു ഫോട്ടോ തരണേ, കാണിച്ചു കൊടുക്കാൻ. ഇതാണ് എന്ന് പറഞ്ഞ ആളെ കൂടെ കാണിക്കണമല്ലോ. ഫാമിലി ഫോട്ടോ കൂടെ തന്നെ. പിന്നെ ബാക്കിയുള്ളവരുടെ, ബാക്കി രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ ഞങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ ഫോട്ടോ തന്നാൽ നമുക്ക് അതും കൂടെ എല്ലാരും കാണിച്ചു കൊടുക്കാം. അതെ അതെ, അവര് വെളിയിലാണ്. വെളിയിലാണ്. ഒരാള് ജർമ്മനി, ഒരാള് ജർമ്മനിയിലുണ്ട്, ഒരാള് കാലിഫോർണിയ. അപ്പൊ ഇതൊക്കെയാണ് ഫാമിലി, ഫാമിലിയുടെ വിശേഷങ്ങൾ. അമ്മയ്ക്ക് ഇത്ര സഹോദരങ്ങളാണ്? അമ്മയ്ക്ക് 5 ഒരു ഒരു സിസ്റ്ററും ഉണ്ട്. ഒരു മൊത്തം 7 അമ്മ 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 രണ്ടാമത്തെ ആളാണ്. മൂത്തയാളും സിസ്റ്ററാണ്. ഏറ്റവും അതിന് താഴോട്ടുള്ളവരെല്ലാരും
അവരൊക്കെ അമ്മേന്റെ ഫോട്ടോ നമ്മൾ നേരത്തെ കണ്ടു, അച്ഛന്റെ ഒന്നും ഇല്ലായിരിക്കും. ഫാദറിന്റെ ഫോട്ടോ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, അമ്മ മരിച്ചതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. അതുകൊണ്ട് ഫോട്ടോസ് ഒന്നും കളക്ഷൻസ് ഒന്നും നമുക്കില്ലായിരുന്നു. പിന്നെ എന്തായിരുന്നു, അമ്മ ടീച്ചറായിരുന്നു. അമ്മ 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 ആക്ച്വലി ശരിക്കും പഠിത്തം കഴിഞ്ഞിട്ട് ഇവിടെ പൊണ്ണങ്ങാനം സെക്രട്ടറി ഹൈസ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു. പഠിച്ച സ്കൂളിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു കന്യാസ്ത്രീ ആകണമായിരുന്നു ആഗ്രഹം. പക്ഷെ അതും സംഭവിച്ചില്ല. അതിനുശേഷം ഇങ്ങനെയാണ് വന്ന് വിധി ഇങ്ങനെയാണ് കൊണ്ടുവന്നത് എന്നുള്ളത്. അത് പഠനകാലത്തിലെ നാടകം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ടീച്ചറായിരിക്കുന്ന സമയത്താണ് പോയത്. പക്ഷെ എന്നാലും അമ്മയ്ക്ക് ഒരു കന്യാസ്ത്രീ ആകണം തന്നെയായിരുന്നു താല്പര്യം. അല്ല, അത് നമ്മൾ മഠത്തിൽ ചെല്ലുവാണെങ്കിലും അവരൊക്കെ വലിയ കാര്യമാണ്. അമ്മയുടെ കൂടെ പഠിച്ച സിസ്റ്റേഴ്സ് ഒക്കെ മഠത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കന്യാസ്ത്രീ ആകാൻ ആഗ്രഹിച്ച് അധ്യാപികയായി. പിന്നെ അവിടെ നിന്ന് നാടകത്തിൽ വന്നു, വീണ്ടും സിനിമയിൽ വെള്ളി നക്ഷത്രം. ആദ്യത്തെ സിനിമ വെള്ളി നക്ഷത്രം, രണ്ടാമത്തെ സിനിമയിൽ ഹീറോയിൻ. നല്ലതങ്ക നല്ലതങ്കയ്ക്ക് ശേഷമാണ് നീലക്കുയിൽ അല്ലേ. നല്ലതങ്കയൊക്കെ 1951 വരും, നീലക്കുയിൽ 55 അയാളെ സിനിമയുടെ ഒരു ഒരു കാലത്തെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും ഉദാത്തമായ ഒരു മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അങ്ങനെയൊക്കെ വേണം മിസ് കുമാരിയെ കുറിച്ച് പറയാനെന്ന് മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ ഓർമ്മകളാണ് നമ്മൾ, അതും പെട്ടെന്ന് അല്ലേ, നമുക്ക് കൈ കിട്ടിയില്ല ജീവിതത്തിൽ. നിങ്ങൾക്കാണെങ്കിലും അധികം നാൾ അതെ തന്നെ, ആ ഒരു സ്നേഹവും ആ ഒരു സാന്നിധ്യവും സാമീപ്യവും ഒന്നും അനുഭവിക്കാൻ നമുക്ക് ഉണ്ടായില്ല. അത് നല്ല ആളുകൾ ദൈവം നേരത്തെ എടുക്കുമെന്ന് പറഞ്ഞതുപോലെ ആ നീലക്കുയിലെ ദൈവത്തിൻ്റെ അടുത്തോട്ട് അങ്ങ് പോയി, പറന്നങ്ങ് പോയി എന്ന് വേണം പറയാൻ. അപ്പോൾ ആ ഓർമ്മകൾ ഞങ്ങളിവിടെ ഒരുപാട് സ്നേഹത്തോടുകൂടി ആ അമ്മയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ പിയാണ്. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.